മാക്സ് ഗുരുവിന്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് പ്ലസ് ടുവിലെ ലീനിയർ പ്രോഗ്രാമിംഗ് എന്ന് പറയുന്ന ചാപ്റ്ററാണ്. ലീനിയർ പ്രോഗ്രാമിംഗ് അതിലാകെ ഒരു കാര്യം മാത്രമാണ് പഠിക്കാവുള്ളത്. നമ്മൾ പ്ലസ് വണ്ണില് ലീനിയർ ഇനിക്വാലിറ്റി എന്ന് പറയുന്ന ചാപ്റ്റർ പഠിച്ചായിരുന്നു. അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ് ലീനിയർ പ്രോഗ്രാമിംഗ് എന്ന് പറയുന്നത്. അതിൽ ഒരു ടോപ്പിക് മാത്രമേ നിങ്ങൾക്ക് പഠിക്കാനുള്ളൂ. അതിൽ വരുന്നതെന്ന് പറയുന്നത് ഇനിക്വാലിറ്റി തന്നതിന് ശേഷം നിങ്ങൾക്ക് അത് മാക്സിമൈസ് മിനിമൈസ് ആണോ അത് ഏത് പോയിന്റിലാണ് എന്ന് കണ്ടുപിടിക്കുന്ന ക്വസ്റ്റ്യനുകൾ മാത്രമാണ് സിലബസിൽ ആഡ് ചെയ്തിരിക്കുന്നത്, ഫോക്കസ് ഏരിയയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ആ കാര്യത്തിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നേരെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഒരു ക്വസ്റ്റ്യൻ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയുന്ന ഐഡിയ മനസ്സിലാകും. ഓക്കെ, അപ്പോൾ അതിൻ്റെ എല്ലാ കണ്ടന്റും പറഞ്ഞുകൊണ്ടായിരിക്കും ചാപ്റ്ററിൻ്റെ ആ ഒരു ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ചാപ്റ്ററിലേക്ക് പോകാം. ഒരു ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടുണ്ട്, ഇതാണ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, സോൾവ് ദ ഫോളോയിങ് ലീനിയർ പ്രോഗ്രാമിംഗ് പ്രോബ്ലം ഗ്രാഫിക്കലി. മാക്സിമൈസ് ഇസഡ് ഈസ് ഇക്വൽ ടു 4x പ്ലസ് വൈ. അതായത് നിങ്ങൾ മാക്സിമൈസ് അല്ലെങ്കിൽ മിനിമൈസ് എന്ന് പറയുന്ന രീതിയിൽ ഒരു ഇക്വേഷൻ തന്നിരിക്കും. ഇസഡ് ഈസ് ഇക്വൽ ടു 4x പ്ലസ് വൈ എന്ന് പറയുന്നതാണ് ഇവിടുത്തെ ഇക്വേഷൻ എന്ന് പറയുന്നത്. ദെൻ സോൾവ് ചെയ്യാൻ വേണ്ടി ബാക്കിയുള്ള ഇനിക്വാലിറ്റി തന്നിരിക്കും. എന്താണ്, എക്സ് പ്ലസ് വൈ ലെസ് ദാൻ ഇക്വൽ ടു 50, 3x പ്ലസ് വൈ ലെസ് ദാൻ ഇക്വൽ ടു 90. ഫസ്റ്റ് നിങ്ങൾ എഴുതേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ, ഈ ഇനിക്വാലിറ്റിയെ മാറ്റിയതിന് ശേഷം ഇക്വേഷൻ ആയിട്ട് എഴുതരുക എക്സ് പ്ലസ് വൈ ഈസ് ഈക്വൽ ടു 50 എന്ന് എഴുതുക. ദെൻ രണ്ട് എക്സ് വൈ രണ്ട് കോളമായിട്ട് വരയ്ക്കുക, എക്സ് വൈ രണ്ട് കോളമായിട്ട് വരയ്ക്കുക. ദെൻ രണ്ട് പോയിന്റ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം, എക്സ് ഈസ് ഈക്വൽ ടു 0. ആ സമയത്ത് വൈക്ക് എന്ത് കിട്ടും, വൈ ഈസ് ഈക്വൽ ടു എന്താ വരും, 50 എന്ന് കിട്ടും. ഓക്കെ, ദെൻ വൈ ഈസ് ഈക്വൽ ടു 0 കൊടുക്കുക, ആ സമയത്ത് എക്സിന് എന്ത് കിട്ടും, വൈ ഈസ് ഈക്വൽ ടു 0, എക്സ് എന്ന് പറയുന്നത് 50 എന്ന് കിട്ടും. അതായത് ഫസ്റ്റ് ചെയ്യേണ്ടത് ഇനിക്വാലിറ്റി എടുത്ത് എഴുതുക, ഇനിക്വാലിറ്റിയെ മാറ്റിയതിന് ശേഷം ഈക്വൽ സൈനായിട്ട് മാറ്റി എഴുതുക, ഇക്വേഷനായിട്ട് മാറ്റി എഴുതുക. എന്നതിനുശേഷം ഫസ്റ്റ് എക്സിന് ഒരു വാല്യൂ കൊടുക്കുക, 0 എന്ന് പറയുന്ന വാല്യൂ കൊടുക്കുക. ആ സമയത്ത് വൈക്ക് എന്ത് വിലയാണ് കിട്ടുന്നത് അതെടുത്ത് എഴുതുക. ദെൻ രണ്ടാമത് വൈക്ക് ഒരു വാല്യൂ കൊടുക്കുക, ആ സമയത്ത് കിട്ടുന്ന എക്സിൻ്റെ വില എന്താണോ അത് കണ്ടുപിടിക്കുക. ദെൻ രണ്ടാമത് എന്ന് പറയുന്നത് എന്താണ്, 3x പ്ലസ് വൈ ഈസ് ഈക്വൽ ടു 90 എന്ന് എഴുതുക. ദെൻ നേരത്തെ പോലെ തന്നെയാണ് എക്സ് വൈ രണ്ട് കോളമായിട്ട് വരയ്ക്കുക, ദെൻ എക്സ് ഈസ് ഈക്വൽ ടു 0 കൊടുക്കുക, ആ സമയത്ത് വൈ ഈസ് ഈക്വൽ ടു എന്താണ്, 90 എന്ന് കിട്ടും. ഓക്കെ, ദെൻ വൈ ഈസ് ഈക്വൽ ടു 0 കൊടുക്കുക, 3x ഈസ് ഈക്വൽ ടു 90, എക്സ് ഈസ് ഈക്വൽ ടു എന്ന് കിട്ടും, 30 എന്ന് കിട്ടും. ഓക്കെ, എക്സ് ഈസ് ഈക്വൽ ടു 30. ഓ, നമുക്ക് ഇവിടെ രണ്ട് പോയിന്റുകൾ കിട്ടി, 0,50 എന്ന് പറയുന്ന പോയിന്റ്. ആദ്യത്തെ എന്തായിരുന്നു, 0,50 എന്ന് പറയുന്ന പോയിന്റ്. അതിലെ തന്നെ രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് 50,0 എന്ന് പറയുന്ന പോയിന്റ്. ദെൻ രണ്ടാമത്തത് എന്ന് പറയുന്നത് 0,90 എന്ന് പറയുന്ന പോയിന്റ്, 0,90 എന്ന് പറയുന്ന പോയിന്റ്. രണ്ടാമത്തെ എന്ന് പറയുന്നത് 30,0 എന്ന് പറയുന്ന പോയിന്റ്. ഓക്കെ, അതിന് ഇത്രയാണ് നമുക്ക് ആദ്യം വേണ്ടത്. അപ്പോൾ ഞാനിത് മാറ്റിയാണ്, എന്താണ് സ്ഥല പരിമിതി കൂടണം, ഞാനിത് മാറ്റിയാണ്, ഈ കണ്ടുപിടിച്ചത് മാറ്റിയാണ്, അവിടെ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട് ഏതൊക്കെയാണ്. ദെൻ ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് എക്സ് വൈ ആക്സ് വരയ്ക്കുക. എപ്പോഴും ഇതുപോലെ തന്നെയാണ് ചെയ്യാറുള്ളത്, എക്സ് വൈ ആക്സ് വരച്ചു. ദെൻ നമ്മൾ പോയിന്റ് അടയാളപ്പെടുത്തുക, ഇവിടെ 0, 50, 90 ഒക്കെ വന്നിരിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് അടയാളപ്പെടുത്താൻ പറ്റുന്ന പോയിന്റ് എന്ന് പറയുന്നത് 10, 20 അങ്ങനെ എഴുതിയപ്പോ 10, 20, 30, 40, 50, 60, 70, 80 അങ്ങനെ പോകുന്നത്. നമുക്ക് എക്സ് ആക്സിൽ മാക്സിമം 50 വരെയുള്ളൂ, അപ്പോൾ അത് വന്നിട്ട് മാത്രം മതി. ഇതിന് വൈ ആക്സിൽ മുകളിലോട്ട് വരച്ച് ചേർക്കുക, 10, 20, 30, 40, 50, 60, 70, 80, 90. ഓക്കെ, ദെൻ നിങ്ങൾ അടയാളപ്പെടുത്തുമ്പോൾ ഈക്വലായിട്ട് അടയാളപ്പെടുത്തുക. ദെൻ ഞാനിവിടെ എക്സ് ആക്സ് പോസിറ്റീവോ വൈ ആക്സ് പോസിറ്റീവ് മാത്രമേ വരച്ചിട്ടുള്ളൂ. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ രണ്ട് കണ്ടീഷൻ നോക്കുക. ഇവിടുത്തെ രണ്ട് കണ്ടീഷനിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ എക്സിൻ്റെയും വൈയിലെയും വില 0 0 വലുത് മാത്രമേ വരത്തുള്ളൂ. അങ്ങനെയുള്ള സംഖ്യ എന്ന് പറയുന്നത് ഫസ്റ്റ് ക്വാഡ്രന്റ്,
സീറോയും സീറോയെക്കാൾ വലുതായിട്ടുള്ള സംഖ്യ പറയുന്ന പോസിറ്റീവ് വാല്യൂസ് ആണ്. അത് ഫസ്റ്റ് ക്വാർട്ടറിൽ മാത്രമേ നിൽക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എക്സ് ആക്സ് വൈ ആക്സ് പോസിറ്റീവ് മാത്രം വരച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ നെഗറ്റീവിലോട്ട് വരയ്ക്കേണ്ടി വന്നത്. ഓക്കെ, ശ്രദ്ധിക്കുക. തന്നെ ഇവിടുത്തെ പോയിന്റ് അടയാളപ്പെടുത്താം 0,50. 0,50 ആകുമ്പോൾ 0,50 വൈ ആക്സിൽ 50 എന്നാണ് ഇത്. ഓക്കെ, ഇതിൻ്റെ രണ്ടാമത്തെ എന്ന് പറയുന്നത് 50,0, ഇത് 50,0, രണ്ടും കൂടി ചേർത്ത് ഒരു വര വരയ്ക്കുക. ഓക്കെ, ചേർത്ത് ഒരു വര വരയ്ക്കുക. ദെൻ അതെന്ന് പറയുന്നത് ഫസ്റ്റ് ഇക്വേഷൻ ആണ്. എന്താണ്? എക്സ് പ്ലസ് വൈ ഈസ് ഈക്വൽ ടു 50 എന്ന് പറയുന്നതാണ് ഇക്വേഷൻ. എക്സ് പ്ലസ് വൈ ഈസ് ഈക്വൽ ടു 50 എന്ന് പറയുന്നതാണ് ഇക്വേഷൻ. അത് ആ ലൈനിലാണ് എഴുതുക. ഓക്കെ, ദെൻ ഇതിൻ്റെ സൊല്യൂഷൻ എങ്ങോട്ടാണെന്ന് കണ്ടുപിടിക്കാൻ പറഞ്ഞു. ഇതിൻ്റെ സൊല്യൂഷൻ നമുക്ക് എങ്ങോട്ടാണെന്ന് അറിയണം. അതിനുവേണ്ടി ഈ ഇനിക്വാലിറ്റി ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് എടുത്ത് മാറ്റി എഴുതുകയാണ്. എക്സ് പ്ലസ് വൈ ലെസ് ദാൻ 50 മാത്രം എടുത്തെഴുതി. ഈക്വൽ കണ്ടീഷൻ നമുക്ക് കിട്ടി, ലെസ് ദാൻ 50. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ എക്സിനും വൈക്കും ഏത് വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക? സീറോ എന്ന് പറയുന്ന വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. എക്സിനും വൈക്കും സീറോ എന്ന് പറയുന്ന വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അപ്പോൾ 0 + 0 എന്ന് പറയുന്നത് 0 ആണ്. 0 എന്ന് പറയുന്നത് 50 എന്താണെന്നാണ് അർത്ഥം? ചെറുതാണ്. അപ്പോൾ കണ്ടീഷൻ എന്താണ്? സാറ്റിസ്ഫൈ ചെയ്യുന്നു, ശരിയാണ്. നമുക്ക് കണ്ടീഷൻ 50 ചെറുതാണ്, 0 കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്നു. സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടെങ്കിൽ 0 അടുത്തേക്ക് ഷെയർ ചെയ്യുക. അതായത് ഇവിടെ നിന്ന് 0 പൊസിഷൻ എന്ന് പറയുന്നത് ഈ വരയിൽ നിന്ന് താഴേക്കാണ്. അതുകൊണ്ട് ഈ സൊല്യൂഷൻ എന്ന് പറയുന്നത് ഇങ്ങോട്ടേക്കാണ് വരുന്നത്. ഇത് ഞാൻ ജസ്റ്റ് മാർക്ക് ചെയ്ത് വെച്ചു, ഇങ്ങോട്ടേക്കാണ് സൊല്യൂഷൻ വരുന്നത്. എല്ലാം കൂടെ മാർക്ക് ചെയ്യുമ്പോൾ കുളമാവാതിരിക്കാൻ വേണ്ടി, ഫുള്ളായിട്ട് ഒന്നും അറിയാൻ പറ്റാത്ത രീതിയിലോട്ട് ആവാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ദെൻ രണ്ടാമത്തെ പോയിന്റ് അടയാളപ്പെടുത്തുക 0,90. 0,90 ഇതാണ്. ദെൻ 30,0 ഇതാണ്. ദെൻ ഇത് രണ്ടും കൂടി യോജിപ്പിച്ചുകൊണ്ട് ലൈൻ വരയ്ക്കുക. ഇത് രണ്ടും കൂടി യോജിപ്പിച്ചുകൊണ്ട് ലൈൻ വരയ്ക്കുക. ദെൻ അതിൻ്റെ ഇക്വേഷൻ എടുത്ത് എഴുതുക. എന്താണ്? 3x + y = 90. 3x + y = 90 എന്ന് എടുത്തത്. ഇതും നേരത്തെ പോലെ തന്നെയാണ്, ഇനിക്വാലിറ്റി മാത്രമായിട്ട് ഇങ്ങോട്ട് മാറ്റി എഴുതുക. 3x + y < 90. എക്സിനും 0 കൊടുക്കുക, വൈക്കും 0 കൊടുക്കുക. 0 + 0 എന്ന് പറയുന്നത് 0 ആണ്. 0 എന്ന് പറയുന്നത് < 90 ആണ്. 0 എന്ന് പറയുന്നത് 90 ചെറുതാണ്. അതുകൊണ്ട് കണ്ടീഷൻ എന്ന് പറയുന്നത് ഇങ്ങോട്ടേക്കാണ് വരുന്നത്, 0 അടുത്തേക്കാണ്. ഇവിടെ നിന്ന് 0 അടുത്തേക്കാണ്. അപ്പോൾ ഇതിൽ രണ്ടിലും കോമൺ ആയിട്ട് വരുന്ന ഇതിൽ നിന്നും താഴേക്ക്, ഇതിൽ നിന്നും താഴേക്ക്, അതായത് കോമൺ ആയിട്ട് വരുന്ന ഏരിയ എന്ന് പറയുന്നത് ഇതാണ്. രണ്ടിലും പൊതുവായിട്ട് വരുന്ന പറയുന്നത് ഈ ഏരിയ ആണ്. അപ്പൊ അതിനെ മാത്രം എന്ത് ചെയ്യുക? ഷെയ്ഡ് ചെയ്യുക. അതിനെ മാത്രം ഷെയ്ഡ് ചെയ്യുക. ഇനി ഇത്ര മാത്രമാണ് നമ്മൾ +1 ഏരിയയിൽ പഠിച്ചിട്ടുള്ളത്. +1 ചാപ്റ്ററിനകത്ത് ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഇവിടെ വേണ്ടതെന്ന് പറയുന്നത് മാക്സിമൈസ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ മിനിമൈസ് എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ ആയിരിക്കും വരുന്നത്. മാക്സിമൈസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ വാല്യൂ, മിനിമൈസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറിയ വാല്യൂ, ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ പോയിന്റുകളെല്ലാം കണ്ടുപിടിക്കണം. ഇത് ഓക്കെ. അങ്ങനെ 4 പോയിന്റുകളാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടുത്തെ പോയിന്റ് നമുക്കറിയാം 0,0 എന്ന് പറയുന്ന പോയിന്റാണ്. ഇവിടുത്തെ പോയിന്റ് എന്ന് പറയുന്നത് 30,0 ആണ്. ഇവിടുത്തെ പോയിന്റ് എന്ന് പറയുന്നത് 0,50 ആണ്. ഓക്കെ, 0,50 ആണ്. ഇനി നമുക്ക് ഇവിടുത്തെ രണ്ട് പോയിന്റ് കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ, ഏത് രണ്ട് ഇന്റർസെക്ട് ചെയ്യുന്ന പോയിന്റ് കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ, ഏത് രണ്ട് ലൈനുകൾ ഇന്റർസെക്ട് ചെയ്യുന്ന പോയിന്റ് കണ്ടുപിടിക്കാൻ പറഞ്ഞാലും ആ രണ്ട് ലൈനുകളുടെ ഇക്വേഷൻ എടുത്ത് സോൾവ് ചെയ്യുക. ഇപ്പോഴും ശ്രദ്ധിക്കുക, രണ്ട് ലൈനുകൾ ഇന്റർസെക്ട് ചെയ്യുന്ന പോയിന്റ് ആണ് ഇത്. ഓക്കെ, അപ്പോൾ ഇതിനൊരു പേര് കൊടുക്കാം, A, B, C, D എന്ന് പറയുന്ന പേര് കൊടുക്കാം. അപ്പോൾ എനിക്ക് ഈ സി എന്ന് പറയുന്ന പോയിന്റ് കണ്ടുപിടിക്കണമെങ്കിൽ ഈ ലൈനും കൂടെ ഇന്റർസെക്ട് ചെയ്യുന്ന പോയിന്റ് ആണ് ഈ സി എന്ന് പറയുന്ന പോയിന്റ്. ഓക്കെ, അപ്പോൾ ആ പോയിന്റ് കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ ആ രണ്ട് ഏതൊക്കെ ലൈനുകളാണോ അവിടെ ഇന്റർസെക്ട് ചെയ്ത് പോകുന്നത് ആ രണ്ട് ലൈനുകളുടെ ഇക്വേഷനുകൾ തമ്മിൽ എന്ത് ചെയ്യുക? സോൾവ് ചെയ്യുക. അതായത് 3x + y = 90 എന്ന് പറയുന്ന ഇക്വേഷനും x + y = 30 എന്ന് പറയുന്ന ഇക്വേഷനും ഉണ്ട്. രണ്ട് ഇക്വേഷൻ ഉണ്ട്. രണ്ടും കൂടെ മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് എക്സിന്റെ വില കിട്ടും 3x - x = 2x, y - y = 0. 90 - 30 = 60. ഓക്കെ, 2x = 60, x =
വളരെ വ്യക്തമാകും. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സുമായിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.